നമസ്കാരം. അസൂയ മനുഷ്യ സഹജമാണ്. ആണായാലും പെണ്ണായാലും അസൂയുണ്ടാവും. പെണ്ണുങ്ങൾക്ക് കൂടുതൽ അസൂയുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പലപ്പോഴും അത് ശരിയാണെന്ന് തോന്നുന്ന അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ശരിയാവണമെന്ന് നിർബന്ധവുമില്ല. എന്നാൽ അധികാരസ്ഥാനത്തെത്തുന്ന പല സ്ത്രീകളും അവരുടെ കീഴെയുള്ള സ്ത്രീകളോട് വലിയ കാലുഷ്യത്തോടെ വലിയ അസൂയയോടെ പെരുമാറുന്നത് പതിവാണ്. അത്തരമൊരു അസൂയക്കാരിയായി മാറുന്നു നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്ന് ഖേദപൂർവം പറയട്ടെ. കേരളം കണ്ട ഏറ്റവും ഭാഗ്യം ചെയ്ത സ്ത്രീകളിൽ ഒരാളാണ് ബിന്ദു. ബിന്ദു പാർട്ടിയുടെ ഉന്നത നേതാവായ വിജയരാഘവന്റെ ഭാര്യയായതുകൊണ്ട് നല്ല സർക്കാർ ഉദ്യോഗം കിട്ടിയ ആളാണ്. അങ്ങനെയാണ് ദേവസ്വം ബോർഡ് കോളേജിൽ ജോലിയിൽ തിരികെ കയറുന്നത്. ഒടുവിൽ അവിടെ വൈസ് പ്രിൻസിപ്പളായി. പ്രിൻസിപ്പൽ പദവി കിട്ടാത്ത സാഹചര്യമുണ്ടായപ്പോൾ അർഹതയുള്ള പ്രിൻസിപ്പളെ പുകച്ച് പുറത്ത് ചാടിച്ച ശേഷം ആ കോളേജിന്റെ പ്രിൻസിപ്പളാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയരാഘവന്റെ ഭാര്യ എന്ന നിലയിൽ നിയമസഭാ സീറ്റിന് നറുക്കു വീഴുന്നു. അങ്ങനെ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചപ്പോൾ പ്രിൻസിപ്പൽ സ്ഥാനം രാജിവെക്കുന്നു. വലിയ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. ആദ്യം MLA ആയപ്പോൾ തന്നെ മന്ത്രിയാകുന്നു, അതും ഉന്നത വിദ്യാഭ്യാസത്തിന് ചുമതലയുള്ള മന്ത്രി. ഇതിലും വലിയ ഭാഗ്യം വീണ ജോർജിന് പോലുമില്ല. മാധ്യമ പ്രവർത്തകയായിരുന്നു. 5 വർഷം MLA ആയതിനു ശേഷം രണ്ടാമത് മത്സരിച്ച് ജയിച്ചപ്പോഴാണ് വീണ ജോർജിന് മന്ത്രിയാകാൻ കഴിഞ്ഞത്. CPMലെ ഉന്നതരായ പല നേതാക്കൾക്കും മന്ത്രിയാവാൻ കഴിയാതെ 5-6 തവണ MLA പുറത്തു പോവേണ്ടി വന്നു. എന്തിനേറെ ഏറ്റവും ഉയർന്ന നേതാക്കളിൽ ഒരാളായ EP ജയരാജൻ പോലും പുറന്തള്ളപ്പെട്ടപ്പോൾ, തോമസ് ഐസക് പോലും പുറന്തള്ളപ്പെട്ടപ്പോൾ ആകാശത്ത് നിന്നും കെട്ടിയിറക്കിയ മന്ത്രിയായി മാറുകയായിരുന്നു ബിന്ദു. ആ ബിന്ദു പലപ്പോഴും തന്നേക്കാൾ കഴിവുള്ള സ്ത്രീകളോട് അസൂയ കാട്ടുന്നു എന്ന പരാതി സഖാക്കൾ തന്നെ ഉയർത്തുന്നുണ്ട്. അങ്ങനെ ഒരു അസൂയയുടെ ഇരയായി മാറുകയാണ് സിസ തോമസ് എന്ന നിർഭാഗ്യവതിയായ സ്ത്രീ. 32 വർഷമാണ് അവർ സർക്കാർ സർവീസിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചത്. ഒരിക്കൽ പോലും പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല, അഴിമതി നടത്തിയിട്ടില്ല, ഉത്തരവാദിത്തമില്ലായ്മയുടെ പേരിൽ ശിക്ഷാ നടപടി പോയിട്ട് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല. അത്രയേറെ കരുതലോടെ രാഷ്ട്രീയം ചിന്തിക്കാതെ തൻ്റെ തൊഴിലിനോട് ആത്മാർത്ഥത പുലർത്തിയ ഒരാളായിരുന്നു സിസ തോമസ്. അവരുടെ മികവിൻ്റെ അംഗീകാരമായാണ് അവർ സാങ്കേതിക വിഭാഗം വകുപ്പിൻ്റെ ഡയറക്ടറായി മാറുന്നത്. ആ പദവിയിലിരിക്കുമ്പോൾ അവരുടെ കഴിവ് കണ്ടിട്ട് ഗവർണർ അവരെ സാങ്കേതിക സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലറാക്കി മാറ്റുന്നു. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ് അത്. ആ പദവിയിൽ അവർ 2-3 മാസമേ ഇരുന്നുള്ളൂ. ഇന്നവർ റിട്ടയർ ചെയ്യുകയാണ്. പക്ഷെ ബിന്ദുവിന് ഇഷ്ടപ്പെട്ടില്ല. ബിന്ദു കുത്തിത്തിരിപ്പുമായി രംഗത്തെത്തുന്നു. ബിന്ദു എങ്ങനെയെങ്കിലുമൊക്കെ അവരെ പുകച്ചു ചാടിക്കാൻ തയ്യാറെടുക്കുന്നു. അതിനുവേണ്ടി അവർക്ക് നോട്ടീസ് കൊടുത്തു. സർക്കാരിൻ്റെ അനുമതിയില്ലാതെ വൈസ് ചാൻസലർ പദവി ഏറ്റെടുത്തു എന്നതാണ് പരാതി. ഓർക്കേണ്ട ഒരു കാര്യം, ഈ നാട്ടിലെ സകല സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒപ്പിടുന്നത് ഗവർണർക്ക് വേണ്ടിയാണ്. അങ്ങനെ അവരുടെ നിയമനാധികാരിയായ ഗവർണർ അവർക്കൊരു പദവി കൊടുക്കുമ്പോൾ അത് നിഷേധിക്കാൻ അവർക്ക് കഴിയില്ല. ആ പദവി കൊടുത്തപ്പോൾ അത് സർക്കാരിനെ അറിയിക്കാൻ അവർ കത്തെഴുതി. അവർ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും പോയി കാണാൻ ശ്രമിച്ചു. രണ്ടുപേരും വാതിലടച്ചു. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്കായിരുന്നു ഇഷിത റോയിന്നോ മറ്റാണ് അവരുടെ പേര്. അവർക്കായിരുന്നു താൽക്കാലിക ചുമതല കൊടുക്കാൻ സർക്കാർ ആഗ്രഹിച്ചത്. എന്നാൽ ഗവർണർ ഇവരെ നിയമിച്ചപ്പോൾ, ഞാൻ ചുമതല ഏറ്റോട്ടെ എന്ന് ചോദിക്കാൻ അവിടെ ചെന്നപ്പോൾ ഇവർ കഥകടച്ചിരുന്നു, കാണാൻ തയ്യാറായില്ല. അതുപോലെ തന്നെയായിരുന്നു മന്ത്രിയും ഇവർക്ക് അനുമതി കൊടുത്തില്ല. എന്നിട്ട് ഇവർ അനുമതിയില്ലാതെ ചുമതല ഏറ്റു എന്ന പേരിൽ അച്ചടക്ക നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ്. ആ അച്ചടക്ക നടപടിക്കെതിരെ അവർ ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണൽ ഇവരെ ബലിയാടാക്കരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും സർക്കാരിന് അച്ചടക്ക നടപടിയുമായി മുമ്പോട്ട് പോകാൻ അനുമതി കൊടുത്തു. ട്രിബ്യൂണൽ ഇവർ നല്ല സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇന്ന് അവർ റിട്ടയർ ചെയ്യുകയാണ്. അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന് വൈസ് ചാൻസലറുടെ ചുമതലയാണ്, രണ്ട് അതിനിടയിൽ ഇവരെ ട്രാൻസ്ഫർ ചെയ്ത് തിരുവനന്തപുരത്ത് ഒരു ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പളാക്കി. രണ്ട് ജോലിയും അവർക്ക് ഭംഗിയായി തീർത്തിറങ്ങേണ്ടതുണ്ട്. ആ ജോലിയിൽ നിന്നും എല്ലാ ഫയലുകളും നീക്കി ഇറങ്ങേണ്ട ദിവസം അവരോട് ഒരു അഡീഷണൽ സെക്രട്ടറിയുടെ മുമ്പിൽ ഹാജരാവാൻ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഓർക്കണം, ഇവരെക്കാൾ താഴ്ന്ന പദവി, ഇവരൊരു വൈസ് ചാൻസലറുടെ പദവി ഇരിക്കുന്ന ആളാണ്, ഒരു കോളേജ് പ്രിൻസിപ്പളാണ്. അവരോട് അവരെക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഒരു അഡീഷണൽ സെക്രട്ടറിയുടെ മുമ്പിൽ ഇന്ന് 11:30 ഹാജരാവാൻ ഇൻഡാസ് കൊടുത്തിരിക്കുന്നു. അവർക്ക് ബാർട്ടൺ ഹില്ലിലെ പ്രിൻസിപ്പൽ പദവി ഒഴിയേണ്ടതുണ്ട്. അവർക്ക് വൈസ് ചാൻസലർ പദവി ഒഴിയേണ്ടതുണ്ട്. റിട്ടയർമെന്റാണ്, അതിനവർക്ക് സ്വീകരണം കൊടുക്കാറുണ്ട്. റിട്ടയർമെന്റ് ചടങ്ങുകളുണ്ട്, ഔദ്യോഗികമായി കൈമാറ്റ പ്രക്രിയ. ഇതിനൊന്നും നിൽക്കാൻ അനുവദിക്കാതെ അവരെ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ചിരിക്കുകയാണ് ബിന്ദുവും ബിന്ദുവിന്റെ വകുപ്പും. അതായത് പകവീട്ടാൻ, അസൂയ തീർക്കാൻ ഒരു മന്ത്രി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ സംഭവിച്ചതാണത്. എന്തൊരു വൃത്തികേടാണിത്! ഒരു മന്ത്രി ഇങ്ങനെ അസൂയക്കാരിയായി മാറുകയും ഒരു മാന്യമായി ജീവിച്ച ഉദ്യോഗസ്ഥയെ ഇങ്ങനെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാട്ടിലാണ്. എന്നിട്ട് നമ്മൾ നവോത്ഥാനം പറയും, സ്ത്രീപക്ഷവാദം പറയും. ആർക്കും ഇല്ലേ ഇവർക്ക് വേണ്ടി ശബ്ദിക്കുന്നു. ഇവരൊരു കുറ്റവും ചെയ്തിട്ടില്ല.
ഇവർ ഗവർണറുടെ ഉത്തരവ് നിരസിച്ചാൽ എന്തായിരിക്കുമായിരുന്നു ഇവരുടെ ഭാവി? അവർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഗവർണർ അവരുടെ നിയമനാധികാരിയാണ്. ആ ഉത്തരവ് ഏറ്റെടുത്തതിൻ്റെ പേരിൽ, ആ നിയമനം അവർ ശരിവെച്ചതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കുമ്പോൾ നിയമവിരുദ്ധമാണ് എന്ന് പറയാൻ ഇവിടെ ഒരു സംവിധാനം പോലുമില്ല. എന്നിട്ട് അവരെ റിട്ടയർ ചെയ്യുന്ന അതേ ദിവസം വിളിച്ചു വരുത്തി പുറത്താക്കാൻ നീക്കം നടത്തുന്നു. ഇന്ന് വിളിച്ചു വരുത്തുന്നത് സസ്പെൻഷൻ ഓർഡർ കൊടുക്കാൻ. ഇന്നലെയാണ് ട്രിബ്യൂണലിൽ ഉത്തരവ് വന്നത്. അതിന് മറുപടി കൊടുക്കാനോ അപ്പീൽ കൊടുക്കാനോ അവർക്ക് അവകാശമുണ്ട്. അതിനൊന്നും സാവകാശം കൊടുക്കാതെ ഇന്ന് അവരോട് വരാൻ പറയുന്നു. രണ്ടാണ് ഉദ്ദേശം. ഇന്ന് അവർ വരികയാണെങ്കിൽ അവർക്ക് വി സി സ്ഥാനവും പ്രിൻസിപ്പൽ സ്ഥാനവും കൈമാറുന്ന പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയില്ല. അതിന് പേരിൽ അച്ചടക്ക നടപടി എടുക്കാം. ഇന്ന് അവർ വന്നില്ലെങ്കിൽ സർക്കാരിന്റെ ഉത്തരവ് ലംഘിച്ചു എന്ന് പറഞ്ഞ് അച്ചടക്ക നടപടി എടുക്കുക. അതായത് റിട്ടയർ ചെയ്യുന്ന ദിവസം അവരെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി അവരുടെ ശമ്പളവും പെൻഷനും മുടക്കി അവരെ ഉപദ്രവിക്കുക എന്ന അജണ്ടയോടുകൂടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്താണ് അവർ ചെയ്ത കുറ്റം? ഉത്തരവാദിത്വത്തോടെ അവരുടെ ജോലി നിർവഹിച്ചു. അഴിമതി നടത്തുന്ന, കൈക്കൂലി വാങ്ങുന്ന, തട്ടിപ്പും വെട്ടിപ്പുമായി ജീവിക്കുന്ന നിരവധി പേരുണ്ട്, ക്രിമിനലുകൾ. അവർക്കൊന്നൊരു കുഴപ്പവുമില്ല, സുഖമായി റിട്ടയർ ചെയ്ത് പെൻഷൻ വാങ്ങി ജീവിക്കാം. നിയമം അനുശാസിച്ചതിന്റെ പേരിൽ, നിയമമനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ ഒരു സ്ത്രീയായ ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കുകയും അവരെ വേട്ടയാടുകയും ചെയ്യുന്ന നവോത്ഥാനം, പുരോഗമനം, അതിന് ചൂട്ടുപിടിക്കുന്ന ഒരു വനിതാ മന്ത്രി, ലജ്ജ തോന്നുന്നു ഇവരുടെ വൃത്തികെട്ട സ്ത്രീ സമത്വവും പുരോഗമനവാദവും ഓർത്ത്.